ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമസ്കാരം. സ്വീറ്റ് കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സിന്നമൺ റോൾ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടോ. 1 മിനിറ്റ് മതി, അതുകൊണ്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനൊരു ഐഫോണിൻ്റെ അൺബോക്സിങ് കൂടി കാണിക്കുന്നുണ്ട്. അതുകൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ, എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം ഇത് സിന്നമൺ റോൾ ഉണ്ടാക്കിയെടുക്കാം. ആദ്യം ഞാനൊരു കപ്പ് മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കണം കേട്ടോ. ബേക്കിംഗ് പൗഡർ ഞാൻ ഇടുന്നത് എന്നോട് മിസ്സായി പോയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നു കേട്ടോ. പിന്നെ അതിലേക്കൊരു 1/4 കപ്പ് പാൽ, റൂം ടെമ്പറേച്ചറുള്ള പാലെടുക്കുക. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടുള്ള പാലൊന്നും എടുക്കരുത്. എന്നിട്ടിത് ഇതിലേക്ക് ഇനി ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ മെൽട്ടാക്കിയത് ഇട്ട് കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് മിക്സ് ആക്കാം. ആദ്യം നമ്മൾ ഈ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടും. നമ്മളല്ലാതെ സിന്നമൺ റോൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ഈസ്റ്റൊക്കെ ഇട്ട് പൊങ്ങാനൊക്കെ വെച്ച് കുറേ നേരം വെക്കണം, അതൊന്നും ചെയ്യേണ്ടത്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ചപ്പാത്തിയുടെ ഡോ പോലെ കുഴച്ച് എടുക്കണം. നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ മെൽട്ടാക്കിയിട്ടുണ്ട്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ ബ്രൗൺ ഷുഗർ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പട്ട പൊടിച്ചത് ഒരു 1/2 ടീസ്പൂണാണ് വേണ്ടത്, സിന്നമൺ പൊടിച്ചതാട്ടത്, അതും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കോൺഫ്ലവർ 1 ടീസ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം. അതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ബട്ടർ മെൽട്ടാക്കിയിട്ട് ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, എന്നാലും ഇത് നന്നായിട്ട് ഇങ്ങനെ മിക്സായിട്ട് കിട്ടും. കണ്ടോ, ഇങ്ങനെ ഒരു ക്രീം പോലെ മിക്സായി വരണം. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആ ഡോ ഒന്ന് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. ചപ്പാത്തിയുടെ രീതിയിൽ തന്നെ പരത്തുക, അതിലും കൂടി കുറച്ച് കട്ടിയിൽ പരത്തണം. പിന്നെ നമ്മളിത് മൈക്രോവേവ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. 45 സെക്കൻഡ് മാത്രം മതി ഇത് നമുക്കിത് ബേക്കായി കിട്ടാൻ, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഞാനിത് അതൊന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ചപ്പാത്തിനേക്കാട്ടിൽ കുറച്ചൊരു കട്ടിയിൽ വേണേ അതാ. ഇനി നമുക്കിത് നമ്മളിതിൻ്റെ മുകളിൽ നമ്മൾ ആ സിന്നമണും ആ പഞ്ചസാരയും ബട്ടറൊക്കെ മിക്സാക്കി വെച്ചിട്ടില്ലേ, അതൊന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ സൈഡിലേക്ക് അധികം ആക്കണ്ട. സൈഡിലേക്ക് ആക്കി കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ റോൾ ചെയ്തെടുക്കുമ്പോൾ പിന്നെ നമ്മൾ ആ സൈഡൊന്ന് ഒട്ടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും സൈഡിലേക്കാകുമ്പോൾ. അപ്പോൾ അത് ശ്രദ്ധിക്കട്ടോ. എൻ്റെ കുറച്ച് സൈഡിലേക്കായിട്ടുണ്ട്, അപ്പോൾ അത്ര സൈഡിലേക്ക് ആക്കി എടുക്കണ്ട. അപ്പോൾ നമ്മളത് ബേക്ക് ചെയ്യുമ്പോൾ തന്നെ അത് ആ പഞ്ചസാരയൊക്കെ മെൽറ്റായി അങ്ങനെ എല്ലാ സൈഡിലേക്കും മധുരമൊക്കെ എത്തിക്കോളും. ഇനി ഞാനിത് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ സൈഡിലേക്കൊക്കെ ആക്കിയിട്ട് കണ്ടോ, ഇനി നമ്മൾ റോൾ ചെയ്തെടുക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുക. സൈഡിലേക്ക് അധികം ആക്കണ്ട കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ആ എൻഡ് വരുന്ന ഭാഗമല്ലേ നമ്മളിങ്ങനെ റോൾ ചെയ്തിട്ട് അവിടെ നന്നായിട്ടൊന്ന് പിച്ചിങ്ങനെ കൊടുക്കുക. നന്നായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് തന്നെ കൊടുക്കണം കേട്ടോ. 2 ഡോഡി തമ്മിൽ നന്നായിട്ട് ഇങ്ങനെ കണ്ടോ നല്ലതായിട്ട് ഒട്ടിച്ച് കൊടുക്കണം. അല്ലാതെ നമ്മളിത് ബേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഓവനിൽ ചെയ്യുമ്പോൾ അത് വിട്ടുപോകും. ഇനി നമുക്കിതൊരു നൂല് വെച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നൂല് വെച്ചിട്ട് നമ്മൾ ആ സിന്നമണിൻ്റെ രീതിയിൽ കട്ട് ചെയ്തെടുക്കണം, റോളിൻ്റെ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ആദ്യം ഞാനിതിങ്ങനെ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കിട്ടും. നമ്മൾ കത്തിയിൽ ചെയ്യുമ്പോൾ നമ്മളെ ഈ മാവ് ഇങ്ങനെ ആയി പോവാ, അമർന്നു പോവും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നന്നായിട്ട് ആ റോൾ ചെയ്ത അതേ രീതിയിൽ ഇങ്ങനെ കിട്ടും. കണ്ടോ, നല്ല കറക്റ്റിൽ കിട്ടും നമ്മൾ നൂല് കൊണ്ട് കട്ട് ചെയ്താൽ. ഇനി നമ്മളൊരു 2 ഇഞ്ച് 3 ഇഞ്ച് വലുപ്പത്തിൽ എടുക്കട്ടോ. ഞാനിപ്പോൾ അത്രയും വലുപ്പത്തിലാണ് എടുത്തത്. ഇനി ഇത് ഒരു 6 എണ്ണത്തിനുണ്ടാവും നമ്മളെ ഈ സിന്നമൺ റോള്. അത് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ചെയ്താൽ മതിട്ടോ, അധികം ചെയ്യണ്ട. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് പാലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പാലും കുറച്ച് പഞ്ചസാരയും മിക്സ് ആക്കിയിട്ട് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഓവനിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഓവൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുക്കരുത്, മൈക്രോവേവിൽ അതിൻ്റെ സൈഡ് ഭാഗത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഓരോന്നും ഇങ്ങനെ ബേക്ക് ചെയ്തെടുക്കുക നല്ലത്. അപ്പോൾ 45 സെക്കൻഡ് എടുക്കും കേട്ടോ അത് ബേക്ക് ചെയ്യാൻ. 45 സെക്കൻഡ് മാത്രം, അതിൽ കൂടുതൽ എടുക്കണ്ട. അതിൽ കൂടുതൽ എടുത്താൽ ഇത് ഹാർഡായി പോവും. നമുക്ക് സോഫ്റ്റ് ആയിട്ട് കിട്ടണ്ടേ. പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് കണ്ടൻസ് മിൽക്കൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കഴിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ഈസി ആയിട്ടുള്ള സിന്നമൺ റോൾ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഞാൻ ഐഫോൺ അൺബോക്സിംഗ് ആണ് കാണിക്കുന്നത്. ഞാനിപ്പോൾ 11 ആണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ 11 എന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരാം. നല്ല ഫോണാണ്, നല്ല ക്ലിയർ ഉണ്ട് നമ്മളിൽ ഫോട്ടോ ഒക്കെ എടുത്തിട്ട്. അപ്പം ഞാൻ ഇതിൻ്റെ മുമ്പ് യൂസ് ചെയ്തത് 10 ആണ് കേട്ടോ. 10 തന്നെയാണ് ഇപ്പോൾ എഡിറ്റിങ്ങും വീഡിയോ ഒക്കെ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ 11 പുതിയത് വാങ്ങിയതാണ്. ഇപ്പോൾ 12ൻ്റെ ഞാൻ എത്രയോ അൺബോക്സിങ് കണ്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചാർജറും
ഐഫോൺ 12ൻ്റെ കൂടെ ഇയർഫോണും ഇല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതെല്ലാം ഉണ്ട് 11ൻ്റെ കൂടെ. അപ്പോൾ ഞാനിത് ഓണാക്കിയൊക്കെ കാണിച്ചു തരാം. പിക്ചറൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ ക്ലിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് നല്ല ക്ലിയർ ഉണ്ട്. ബ്ലാക്ക് കളറാട്ടോ. അത് ബ്ലാക്ക് കളറാണ് ബാക്കും ഒക്കെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഉള്ളത് ഇതാണ്ടോ, ഇയർഫോൺ ഉണ്ട്, പിന്നെ ചാർജർ ഉണ്ട്. ഇതെല്ലാം ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പം ഞാൻ മുമ്പ് യൂസ് ചെയ്തതിലും ഇതൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഐഫോൺ 10ൻ്റെ കൂടെയും ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ 11ൻ്റെ കൂടെയും ഇതുണ്ട്. ഇപ്പോൾ ഇറങ്ങിയ 12ൻ്റെ കൂടെ ഇതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഞാനിത് പിക്ചർ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഫോട്ടോൻ്റെ ക്ലാരിറ്റി കണ്ടോ, നല്ല ക്ലാരിറ്റി ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫുഡിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണെങ്കിൽ നല്ല ക്ലിയർ കിട്ടും. ഒരു നല്ല ഫോണാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. സിന്നമൺ റോൾ റെസിപ്പിയാണ് 1 മിനിറ്റുള്ള. പിന്നെ നമ്മളെ ഐഫോൺ അൺബോക്സിംഗ് ആണ് കാണിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ടച്ച് തകർത്തോളൂ കേട്ടോ. പിന്നെ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണില്ലേ, അതും കൂടി ഒന്ന് അമർത്തിക്കോളൂ. പിന്നെ അതിന് തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി കാണും. അതിൽ ഓൾ എന്ന ഓപ്ഷൻ വരും. അത് അമർത്തിയാൽ അതും കൂടി ഒന്ന് അമർത്തിയാൽ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്നോളൂ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല അടുത്ത റെസിപ്പി വീഡിയോസൊക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാഹ്. ബൈ. അസ്സലാമു അലൈക്കും.